ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പോകുന്നത് ഒരു തട്ടുകടയിലെ ഫുഡ് ഉള്ളത് ഇത് കപ്പലിയാണ്. അമ്മായി കൊച്ചമ്മായി വരുമോനെ പൊന്നമ്മായി കച്ചോടം പൊട്ടിയ പോവട്ടായി പോയി. അമ്മായി കൊച്ചമ്മായി വരുമോനെ പൊന്നമ്മായി കച്ചോടം പൊട്ടിയ പോവട്ടായി പോയി. ഇതൊക്കെ കാണുമ്പോൾ കൊതിയാകുന്നു. അപ്പോൾ തട്ടുകട വരുന്നത് അശ്ശേരി റോഡ് പെരുങ്ങത്തൂർ പാലത്തിൽ. എല്ലാവരും വേഗം പോയി. അമ്മായി കൊച്ചമ്മായി വരുമോനെ പൊന്നമ്മായി കച്ചോടം പൊട്ടിയ പോവട്ടായി പോയി. അമ്മായി കൊച്ചമ്മായി വരുമോനെ പൊന്നമ്മായി കച്ചോടം പൊട്ടിയ പോവട്ടായി പോയി. അപ്പങ്ങളെമ്പാടും മുത്തയ്ക്കു ചുട്ടമ്മായി